നമസ്കാരം. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന UAE സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര വ്യോമാഭ്യാസ പ്രകടനങ്ങളാണ് ദുബായ് എയർ ഷോ. ഈ വർഷം നവംബർ 14 മുതൽ 18 വരെയാണ് ദുബായ് എയർ ഷോ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അൽ മക്തും ഇന്റർനാഷണൽ എയർപോർട്ടിൽ നടക്കുന്ന ദുബായ് എയർ ഷോയിൽ ഇന്ത്യയും പങ്കാളിയാവും. വിവിധ രാജ്യങ്ങളുടെ ടീമുകൾക്കൊപ്പം അണിനിരക്കാൻ ഇന്ത്യയെ UAE ക്ഷണിച്ചു. എയർ ഷോയിൽ ഇന്ത്യൻ എയർഫോഴ്സിൽ നിന്നുമുള്ള ഒരു ടീം പങ്കെടുക്കും. ഇന്ത്യൻ വ്യോമസേനയുടെ സൂര്യകിരൺ എയറോബാറ്റിക്സ് ടീമുകൾക്കൊപ്പം ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റായ തേജസും പ്രദർശനത്തിൽ സ്റ്റാറ്റിക് ഡിസ്പ്ലേകളുടെ ഭാഗമാകും. ഇതിനു മുൻപ് 2005 നടന്ന Al-Ain ഗ്രാൻഡ് പ്രിക്സിൽ സാരക് ടീം പങ്കെടുത്തിട്ടുണ്ട്. സൂര്യകിരൺ, തേജസ് ടീമുകൾ ആദ്യമായി ദുബായ് എയർ ഷോയിൽ വ്യോമാഭ്യാസം നടത്തും. സൗദി ഹോക്സ്, റഷ്യൻ നൈറ്റ്സ്, UAE-യുടെ അൽ ഫുർസാൻ എന്നിവയുൾപ്പെടെ ലോകത്തെ അറിയപ്പെടുന്ന ചില എയറോബാറ്റിക്സ് ഡിസ്പ്ലേ ടീമുകൾക്കൊപ്പമാവും IAF ടീമുകൾ പ്രകടനം നടത്തുക. UAE സായുധ സേനയിലെ മേജർ ജനറൽ സ്റ്റാഫ് പൈലറ്റ് ഇൻസ സാലി മുഹമ്മദ് അൽ ബലൂഷിയിൽ നിന്നും UAE വ്യോമസേനയിലെ മറ്റ് ഉദ്യോഗസ്ഥരിൽ നിന്നും ഇന്ത്യൻ എയർഫോഴ്സ് അംഗത്തിന് ഊഷ്മളമായ സ്വീകരണം ലഭിച്ചു. സാരക് ടീമിന്റെ അഡ്വാൻസ് ലൈറ്റ് ഹെലികോപ്റ്ററുകളായ 5 ALH ധ്രുവുകൾ, സൂര്യകിരൺ ടീമിന്റെ BAE ഹോക്ക് 132 വിമാനങ്ങൾ, 3 ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റുകൾ എന്നിവയോടൊപ്പം തേജസും സജ്ജമാണ്. കൂടാതെ വ്യോമസേനയുടെ C-17 ഗ്ലോബ് മാസ്റ്റർ 3യും C-130J സൂപ്പർ ഹെർക്കുലിസ് ട്രാൻസ്പോർട്ടുകളും ഇൻഡക്ഷൻ പിന്തുണയ്ക്ക് ഉണ്ടാകുമെന്ന് ഇന്ത്യൻ എയർഫോഴ്സ് അറിയിച്ചു. നവംബർ 14 മുതൽ 18 വരെ അൽ മക്തും ഇന്റർനാഷണൽ എയർപോർട്ടിൽ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങുകൾക്കായി ഇന്ത്യയുടെ ടീമുകൾ തയ്യാറാണ് എന്നും വ്യോമസേന കൂട്ടിച്ചേർത്തു.